എൻ്റെ പേര് ആര്യ. ഞാൻ ഓർക്കാട്ടൊരു അഷാ ഹെൽത്ത് സെൻ്ററിൽ ലാബ് ടെക്നീഷ്യനായിട്ട് വർക്ക് ചെയ്യാണ്. ഇവിടെ കാറ്റലിസ്റ്റിന് ഇൻസ്റ്റാൾ ചെയ്ത ബയോസിസ്റ്റം ഇലക്ട്രോലൈറ്റ്സ് ആണ് ഇവിടെ ഉപയോഗിക്കുന്നത്. ഈ മിഷൻസിൻ്റെ റിസൾട്ടൊക്കെ വളരെ ആക്യുറേറ്റ് ആണ്. ഓൺ ടൈമിൽ എല്ലാ പേഷ്യൻസിനും വേഗം റിസൾട്ട് കൊടുക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്. ഇതിൻ്റെ സർവീസും കാര്യങ്ങളൊക്കെ വേഗം അവർ ഓൺ ടൈമിൽ വന്നിട്ട് ചെയ്തു തരുന്നുണ്ട്. മിഷൻസ് എന്തെങ്കിലും എററും കാര്യങ്ങളൊക്കെ വരുമ്പോൾ കാറ്റലിസ്റ്റിന് എൻജിനിയൻസ് വന്ന് എല്ലാം ക്ലിയർ ചെയ്ത് തരുന്നുണ്ട്. മിഷൻസ് റിയേജൻ്റൊക്കെ നമ്മൾ കാറ്റലിസ്റ്റിനാണ് പർച്ചേസ് ചെയ്യുന്നത്. ഡിലേ ഇല്ലാതെ ഓൺ ടൈമിൽ എല്ലാം എത്തിക്കുന്നുണ്ട്. അവരുടെ സർവീസിലൊക്കെ നമ്മൾ വളരെ സാറ്റിസ്ഫൈഡ് ആണ്.